ഷാനീസ് പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ വളരെ എളുപ്പത്തിൽ ഈസിയായി ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ 1/2 കിലോ ചിക്കൻ നന്നായി വാഷ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എടുത്തു വെച്ച ചിക്കൻ, പിന്നെ അതിനാവശ്യമുള്ളത് ഉപ്പ്, കുറച്ച് പഞ്ചസാര, ഇഞ്ചി വെളുത്തുള്ളി, പെരിഞ്ജീരകം, കാശ്മീരി ചില്ലി പൗഡർ, ചില്ലി സോസ്, സുർക്ക, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി. ഇനി നമുക്ക് തുടങ്ങാം. ആദ്യമായി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇടാം. എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ എപ്പോഴും എല്ലുള്ള പീസ് എടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലുള്ള പീസ് എടുത്ത് ചിക്കനാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ഓരോ പൊടികൾ ചേർക്കാം. ആദ്യം 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചില്ലീസ് കുറച്ച്, ഇത് ഇല്ലാച്ചിട്ട് കുഴപ്പമില്ല, ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ സുർക്ക, ഉപ്പ് ആവശ്യത്തിന്, വളരെ കുറച്ച് മാത്രം പഞ്ചസാര ചേർക്കുക. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ പഞ്ചസാര ചേർത്താൽ, കുറച്ച് മാത്രം ചേർക്കാൻ പാടുള്ളൂ. നന്നായി കുഴച്ചെടുക്കണം, കൈകൊണ്ട് തന്നെ കുഴക്കണം, എന്നാലേ നല്ല എല്ലാ ഭാഗത്തും നന്നായി കോട്ട് ചെയ്യുള്ളൂ. ഇത് നമ്മളൊരു എത്ര മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നതോ അത്രയും ഇത് ടേസ്റ്റ് കൂടും. ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചാൽ മതി, മുകൾ ഭാഗത്ത് വെക്കേണ്ടതില്ല. 2 മണിക്കൂറെങ്കിലും നിങ്ങളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം, ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ തേച്ച് വെച്ച മുളകൊക്കെ തേച്ച് 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിന് പൊരിച്ചെടുക്കാം. അതിലേക്ക് ലാസ്റ്റാണ് നമ്മളിത് ചേർക്കേണ്ടത്. 3 ടേബിൾ സ്പൂൺ ഇത് ചേർക്കുക, കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളെ പൊരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ ക്രിസ്പിനെസ് നമുക്ക് നഷ്ടപ്പെടും. അതിനുശേഷം നന്നായി കുഴച്ച് കൊടുക്കുക. ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായി ചട്ടി നല്ല ചൂടായതിനു ശേഷം നമുക്ക് അതിലേക്ക് ഓരോ പീസ് ചിക്കൻ ഇട്ട് കൊടുക്കും. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് കോരി മാറ്റി നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അടുത്തതും അതുപോലെ കോരി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എന്തായാലും സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യണം. എന്തായാലും നിങ്ങളിത് വീട്ടിൽ ഉണ്ടാക്കി ട്രൈ ചെയ്യണം. അടിപൊളി ടേസ്റ്റ്, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.